ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ വാങ്ങിയ ഒരു MHL കിറ്റാണ്. മൊബൈലിൽ നിന്നും ടി വിയിലേക്ക് കണക്ട് ചെയ്യുന്ന MHL കിറ്റാണ്. ഇതാ നിങ്ങൾക്ക് കാണാം. ഇതാ ഇതിൻ്റെ പുറകു വശം, സൈഡ് വശം, എല്ലാ മൊബൈലിൽ നിന്നും ടി വിയിലേക്ക് കണക്റ്റ് ആകുമെന്ന് പറഞ്ഞിട്ടാണ് ഓൺലൈനിൽ വാങ്ങിയത്. 450 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇത് ടിവിയുടെ HDMIയിൽ കുത്തുക. ഇത് ടിവിയുടെ USB പോർട്ടിൽ കുത്തുക. ഇത് മൊബൈൽ ഫോണിൻ്റെ ചാർജർ പോർട്ടിൽ കുത്തുക. പക്ഷേ എല്ലാവരുടെയും കുത്തിയാലും വർക്ക് ചെയ്യില്ല എന്ന് മാത്രം. ആരും ഇതുപോലത്തെ സാധനങ്ങൾ വാങ്ങി പൈസ പോകാതെ നോക്കിക്കോളും.